ദിനാന്തം. പ്രസിദ്ധ കവി ONV കുറുപ്പിൻ്റെ ദിനാന്തം 25 ഖണ്ഡങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കാവ്യമാണ്. ഇതിലെ 6 ഖണ്ഡങ്ങൾ കവിതാരാമത്തിൽ പോസ്റ്റ് ചെയ്തു കഴിഞ്ഞു. 15, 16, 17 എന്നീ ഖണ്ഡങ്ങളാണ് ഇന്ന് കുമാരി സുപ്ത ചൊല്ലിക്കേൾപ്പിക്കുന്നത്. ഭൂമിയുടെ സന്തുലിതാവസ്ഥ ദിനം പ്രതി മനുഷ്യൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിലുള്ള ദുഃഖവും അമർഷവുമാണ് കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നറും പച്ചകൾ തഞ്ഞരമ്പോരോന്നും ആയതിൻ ലോലമാം സ്പന്ദനം പോലുമേ ഏതുറക്കത്തിലും തൊട്ടറിയുന്നവർ ഏറെ ദുഃഖത്തോടെ ചോദിച്ചു പോകയാം. ആരെ കവർന്നുപോയി ഈ ഗ്രാമഭൂവിൻ്റെ ആരുയിരിൽ നിന്നുണർന്നൊരാ പച്ചകൾ? ആരെ കവർന്നുപോയി ഈ ഗ്രാമഭൂവിൻ്റെ ആരുയിരിൽ നിന്നുണർന്നൊരാ പച്ചകൾ? മുറ്റത്തുപോലും തറയോടു പാകിയ പുത്തനെടുപ്പുകൾക്കൊന്നുമറിയില്ല. ഉഷ്ണപ്രവാഹങ്ങൾ സൃഷ്ടിച്ചതിൽ നിന്നു രക്ഷപ്പെടാനായി തണുപ്പറ തീർത്തതിൽ കാടിനെ കുന്നിനെ കാട്ടാറിനെ വിറ്റ കാശിണ്ണി വയ്ക്കുവോർക്കൊന്നുമറിയില്ല. മുറ്റത്തില പോയി നഗ്നയായി ശുഷ്കയായി നിൽക്കുന്ന തെച്ചിയെ ഇന്നും പുണരുവാൻ പുത്തൻ സുഗന്ധങ്ങളും പൂശിയെത്തും ഉന്മത്തനാം കാറ്റിനുമേതുമറിയില്ല. അന്യർ തൻ വാഴ്വിനെ പച്ച പിടിപ്പിച്ച ധന്യർ സുകൃതികൾ എന്നും പെരുവഴിയോരത്തു പേറും പൊറുതിയുമായി കഴിഞ്ഞാരുമറിയാതെ മണ്ണിലടിഞ്ഞവർ. ഞാനവർ കാണ്ടുബലിയിടാൻ വന്നതല്ലീ നല്ല മണ്ണിൻ്റെ സ്വപ്നവും സത്യവും. ആയിരമായിരം പൂക്കൾ കൊണ്ടെൻ ഭൂമി സൂര്യനെ അർച്ചന ചെയ്തു വലം വയ്ക്കെ പ്രാർത്ഥിച്ചു ഞാൻ എൻ്റെ സൂര്യനോടെൻ പ്രിയധാത്രി നിന്നിഷ്ടപ്രണയിനി. എന്നും ഈ നിത്യപ്രദക്ഷിണ വീഥിയിലൂടെ നിശബ്ദ പ്രയാണം തുടരാൻ കനിയുക. നീവൾക്കേകിയ ജീവന്റെ പച്ചയും നീയൊടുപ്പിക്കുന്നൊരാ മന്ത്രകോടിയും നീവൾക്കേകും നിശാവസ്ത്രവും ഇളം നീല നിലാവാമുറക്കറദീപവും. നീ പതുക്കെ തൊട്ടുണർത്തുന്നൊരാ പക്ഷിനീടങ്ങൾ മൂളുമുദയ ഭൂപാളവും പിന്നെ ക്ഷണം തോറുമോരോ നവം നവവർണ്ണപ്പുടവകൾ മാറി നൽകുന്നതും. എന്തൊരപൂർവ സൗന്ദര്യമാണേകുന്നതെന്റെ വസുന്ധരയ്ക്കൻപാർന്നു നീ. അവ നഷ്ടമാവൊല്ലേ ഒരിക്കലും. നീരാഗമുഗ്ധനാണെങ്കിലും ഉഷ്ണാംശുവെങ്കിലും ഭൂമിയെ സ്നേഹാർദ്രമാം ലാളനങ്ങളാൽ കോൾമയിർ കൊള്ളിക്ക എന്നുമാ പാണികൾ. എന്തേ എൻ പ്രാർത്ഥന നിഷ്ഫലമായിതോ? എന്തേ പനിച്ചു വിറയ്ക്കുന്നുവോ ഭൂമി? എന്തേ പനിച്ചു വിറയ്ക്കുന്നുവോ ഭൂമി? പെറ്റതേ കുഗ്രാമമെങ്കിലുമുണ്ടെനിക്കുറ്റവരിദ്ധരയാകെ ഒരേ ചുടുരക്തം സിരകളിലുള്ളവർ. എൻ പ്രിയപ്പെട്ടൊരാ പൂർവികരിന്നും അസ്വസ്ഥരായി നിദ്ര കൊള്ളുന്നീ
വിശാലഭൂവിൻ മടിത്തട്ടിൽ ഒരേ നീലവാനിനു കീഴിലായി. നഷ്ടസംസ്കാര തടങ്ങളിലെ പുര കെട്ടിയവർ, കുളം വെട്ടിയവർ, കല്ലു ചെത്തിയവർ, വഴിവെട്ടിയവർ, മണ്ണിൽ വിത്തെറിഞ്ഞോർ, കതിരൊത്തു കൊയ്തോർ, പുതുകൊയ്ത്തിൻ പുകിലിനു കാറ്റും പുഴകളും പക്ഷിയും പാടുന്ന പാട്ടേറ്റു പാടിയോർ, ചത്ത മൃഗത്തിൻ തുകലും മുളന്തണ്ടുമൊക്കെയും പാട്ടിനകമ്പടിയാക്കിയോർ, സ്വച്ഛന്ദ ജീവിതാഹ്ലാദമെഴുന്നൊരു സ്വർഗമീ ഭൂമിയിലുണ്ടെന്നു കാട്ടിയോർ, പിന്നെയാ പ്രാകൃത സംസ്കൃതി തൻ സ്വർഗമെന്നോ തകർന്നതിന്നും സാക്ഷിയായവർ. ആ പ്രാകൃത സംസ്കൃതി തൻ സ്വർഗമെന്നോ തകർന്നതിന്നും സാക്ഷിയായവർ.